Hello traders, welcome to our video. Very important title of Bitcoin time, Ethereum time, analysis and video. So skip the complete analysis and helpful video. Skip the video. The global crypto market cap is $813 billion. 0.27% increase in global crypto market. And total crypto market volume okay anengil 24 hour 22.25 billion aayittu koranjittu 1.07% decrease aanu total crypto market volume il kazhinja 24 manikkur undayittullad. And bitcoin dominance okay anengil 39.95% aanu oru 0.06% decrease maatrame kazhinja oru divasam kondu bitcoin dominance sambhavichittullu. And mattulla coins inde visheshangal okay anengil bitcoin namukku kaanan pattunnundu. Bitcoin oru consolidation stage il aanu nalla karyangal namukku We have to do this. Okay, and the chilla coins and already the roller movements are chosen. Litecoin, Okanangle, Ada Point, Ombus, Shaman, the increase, Karina, Udu, Ashon, and Dieton. And then Valade Aburam, Kurchi coins, Matrama, Tetrula, movement, I chose Solana, Ombus, Shaman, the Udu, Taicha, and Dieton, Solana, Karina, Edo Sangunda. Okay, Abamka, Athan Karanga, Kritia Maturna, Mansakan Sadik, the Nagasa movie picture, either either on a market, Nilkinan or Karangalamke. We have to do this. And we endum trend line le thanne resistance irukkunnundu, then we endum price aadiki varunu. And our 2018 la our bottom aayita the end cheyidittulladum ee oru trend line le support eduthundana, then avadannu veendum oru pudhiya bull market namukku kuda kaana sadikkunnundu. And veendum da ee oru parallel channel like ethiyappo da ivideke ethiyappo ivide price onnu congested aayita neenganayittu thodangiyappo oru consolidation stage like nammal maaranayittu thodangiyappo monthly time frame il maaranayittu thodangiyappo nammal vicharichathu adu oru bottom aayittu maaranayittulla saadhyathu undu, adhaayathu aa oru trend line le thanne support eduthukondu price veendum oru pudhiya bull market like kadakkanayittulla saadhyathu undu ennulla karyangalokkeyanu. Ennal aa oru trend line break is on to Valadish Akamaitlo weekly candle with a form I told them Kritiamatakan and Sarkin. Okay, and our weekly candle other breakout to our trend line a breakout to Matra Malachet leather. If a form I could take in the Kritiamatlo structure break, Kumaran Sarkin. Okay, you do monthly time frame and low creative and lower high creative and then we know lower low creative and then lower high. Then our previous item created that our lower low name break is on done. This is a monthly candle form. So, we have a break of structure and we have a trend continuation. We have a retest. We have to break the area. We have to break the area.
ബെയർ മാർക്കറ്റിൽ തന്നെയാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ട്രെൻഡ് റിവേഴ്സൽ അല്ലെങ്കിൽ ഈ ഒരു ബെയർ മാർക്കറ്റ് അവസാനിച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ട്രെൻഡ് റിവേഴ്സൽ സൈൻസോ കാര്യങ്ങളൊക്കെ കിട്ടണം. ഒരു മന്ത്ലി ടൈം ഫ്രെയിമിലായാലും മറ്റുള്ള ചെറിയ ടൈം ഫ്രെയിംസിലായാലും നമുക്ക് നല്ല രീതിയിലുള്ളൊരു ട്രെൻഡ് റിവേഴ്സൽ സയൻസ് കിട്ടണം. അതായത് ഈ ഒരു ഇപ്പോൾ കൃത്യമായിട്ട് സ്ട്രക്ചർ, ഈ ഒരു സ്ട്രക്ചർ അതേപോലെ തന്നെയാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഒരു ആ ഒരു സ്ട്രക്ചർ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഡൗൺ ട്രെൻഡ് കൃത്യമായിട്ട് ലോവർ ലോസ് ആൻഡ് ലോവർ ഹൈസ് ക്രിയേറ്റ് ചെയ്ത് പോകുന്നത് അവസാനിച്ചുകൊണ്ട് പുതിയ ഒരു ഹയർ ഹൈസ് ആൻഡ് ഹയർ ലോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പറയാം, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് പറയാം ഇവിടെ ഒരു ട്രെൻഡ് റിവേഴ്സൽ സംഭവിച്ചിട്ടുണ്ട്, പ്രൈസ് ഇനി ഒരു ബുൾ മാർക്കറ്റിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പോൾ പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ മന്ത്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ സ്റ്റിൽ ബെയറിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ആൻഡ് ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് വീക്ക്ലി കാൻഡിൽസ് നോക്കിയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ മന്ത്ലി ടൈം ഫ്രെയിമിൽ കണ്ട പോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു ഡൗൺ ട്രെൻഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും നമുക്കൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു സ്ട്രക്ചർ ഈ ഒരു ലോ ബ്രേക്ക് ചെയ്തുകൊണ്ട് പ്രൈസ് താഴേക്ക് പോകുന്നുണ്ട്. ഒരു റിട്രേസ്മെൻ്റ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദെൻ ഇവിടെ വീണ്ടും ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതായത് ഈ ഒരു ഗ്രീൻ റെക്ടാംഗിൾ എന്ന് പറയുന്നത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. സോ ആ ഒരു ഏരിയയിൽ നിന്നും പ്രൈസിന് ഒരു റിജക്ഷൻ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. സോ പ്രൈസ് വീണ്ടും താഴേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ മറ്റൊരു പാറ്റേണും കൂടി കാണാനായിട്ട് സാധിക്കുന്നത് ഞാൻ കുറച്ച് ബുള്ളിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിലെ ഈ ഒരു വെഡ്ജ് പാറ്റേണിനെ പറ്റിയിട്ട് കൂടെ ഞാൻ പറയുന്നത്. ഒരു ഫോളിംഗ് വെഡ്ജ് പാറ്റേൺ ആണ്. ആൻഡ് ഫോളിംഗ് വെഡ്ജ് എന്ന് പറയുന്നത് ഒരു ട്രെൻഡ് റിവേഴ്സൽ ചാർട്ട് പാറ്റേൺ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു ഫോളിംഗ് വെഡ്ജ് ചാർട്ട് പാറ്റേൺ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദാ ഈ രീതിയിൽ ഈ ഒരു ട്രെൻഡ് ലൈനിൽ സപ്പോർട്ട് എടുത്തുകൊണ്ടാണ് പ്രൈസ് പോകുന്നത്. കൃത്യമായിട്ട് ദാ ഇവിടെയും സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടും പ്രൈസ് നീങ്ങുന്നുണ്ട്. സോ ഈ ഒരു ഏരിയയിലേക്ക് എത്തിയപ്പോൾ പ്രൈസ് കുറച്ചുകൂടെ ഒന്ന് കൺജസ്റ്റഡ് ആയിട്ട് നീങ്ങുന്നത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ദാ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഏരിയയിൽ ഉണ്ടായിട്ടുള്ള അതേ പ്രൈസ് ആക്ഷൻ അല്ല ഈ ഒരു ഫോളിംഗ് വെഡ്ജിൻ്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇവിടെ പ്രൈസ് നല്ല രീതിയിൽ കൺജസ്റ്റഡ് ആയിട്ട് നീങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് നമുക്കിവിടെ പ്രതീക്ഷിക്കാവുന്ന കാര്യം എന്ന് പറയുന്നത് ദാ ഈ രീതിയിൽ ഇവിടെ നിന്നൊരു റിജക്ഷൻ കിട്ടി പ്രൈസ് വീണ്ടും താഴേക്ക് പോകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ 14,000 എന്ന് പറയുന്ന ആ ഒരു ലെവലിൽ സപ്പോർട്ട് എടുക്കുന്നു. ദെൻ ഈ ഒരു ഗ്രീൻ ബോക്സിന് അതായത് ഗ്രീൻ റെസിസ്റ്റൻസ് ലെവലിന് പ്രൈസ് ബ്രേക്ക് ചെയ്യുന്നു. ദെൻ നമ്മളൊരു ബുൾ മാർക്കറ്റിലേക്ക് കടക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ചാർട്ട് പാറ്റേൺ വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ പ്രൈസ് വീണ്ടും ഒരു 14,000 ഇറങ്ങാനായിട്ടുള്ള സാധ്യതകൾ ഇപ്പോഴും കൂടുതൽ തന്നെയാണ്. നമുക്ക് ഈ ഒരു ഫോളിംഗ് വെച്ച് ചാർട്ട് പാറ്റേൺ വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിലും മന്ത്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കൃത്യമായിട്ടുള്ള കൺസോളിഡേഷനും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു മാർക്കറ്റ് ഡയറക്ഷനും കാണിച്ചു തന്നുകൊണ്ട് തന്നെയാണ് ബിറ്റ്കോയിൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് നല്ല രീതിയിലുള്ളൊരു കൺസോളിഡേഷൻ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏകദേശം ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മുതൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും ഏകദേശം ഒരു 99 ദിവസത്തോളം പ്രൈസ് ഒന്ന് കൺസോളിഡേറ്റ് ആയിട്ട് അതായത് സൈഡ് വൈസ് ആയിട്ട് പ്രൈസ് മൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെയും നമുക്ക് അത്തരത്തിലുള്ള ചെറിയൊരു കൺസോളിഡേഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു 32 ദിവസത്തോളം ഏകദേശം ഒരു മാസത്തോളം തന്നെ പ്രൈസ് ഇവിടെ ഒന്ന് സൈഡ് വൈസ് ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടെ വളരെ വലിയ ഒരു കൺസോളിഡേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു 146 ദിവസത്തോളം പ്രൈസ് ഒന്ന് സൈഡ് വൈസ് ആയിട്ടാണ്, അതായത് കാര്യമായിട്ടുള്ള മൂവ്മെൻറ്റുകളോ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ട്രെൻഡോ കാര്യങ്ങളോ ഒന്നും കാണിച്ച് തരാതെ പ്രൈസ് ഒന്നും മൂവ് ചെയ്തെന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് വീണ്ടും അവിടെ നിന്ന് ആ ഒരു കൺസോളിഡേഷൻ ലെവലിൽ നിന്നും പ്രൈസ് നല്ല രീതിയിൽ തന്നെ ക്രാഷ് ആവുന്നുണ്ട്. ദെൻ വീണ്ടും ഇവിടെ പ്രൈസ് കൺസോളിഡേറ്റ് ആവുന്ന കാണപ്പെടുന്നുണ്ട്. ഇതാ ഈ രീതിയിൽ കഴിഞ്ഞ ഏകദേശം പറയുകയാണ് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞൊരു 48 ദിവസമായിട്ട് പ്രൈസ് ഇതാ ഈ രീതിയിൽ കാര്യമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള മൂവ്മെൻറ്റുകളൊന്നും കാഴ്ചവെക്കാതെ കൃത്യമായിട്ടുള്ള മാർക്കറ്റ് ഡയറക്ഷൻ ഒന്നും കാഴ്ചവെക്കാതെ ഒന്ന് സൈഡ് വൈസ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഇവിടെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഇവിടെ ആദ്യമേ തന്നെ തുടങ്ങാം. ദാ ഇവിടെ നിന്ന് നമുക്കൊരു ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് ടൂൾ ജസ്റ്റ് അപ്ലൈ ചെയ്യാം. ദാ ഇവിടെ ഞാൻ ഈ രീതിയിൽ ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് ടൂൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പ്രൈസ് ദാ ഈ ഒരു 0.27 ലെവലിലേയും അതുപോലെ തന്നെ ഈ ഒരു 0.62 ലെവലിലേക്കും പ്രൈസ് എത്തിയിട്ടുണ്ട് ഈ ഒരു കൺസോളിഡേഷൻ ബ്രേക്കൗട്ട് സംഭവിച്ചതിന് ശേഷം. ഓക്കെ, ആൻഡ് ഇവിടെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ദാ ഇവിടെ മുതൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു 0.27 എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്കും പ്രൈസ് പെടുത്തുന്നുണ്ട്. ഓക്കെ, ആൻഡ് അതേപോലെ തന്നെ നമുക്ക് ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് ടൂൾ വെച്ച് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ് 0.27 എന്ന് പറയുന്ന ലെവലാണ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് വരിക. ആൻഡ് നമുക്ക് ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് ടൂൾ ദാ ഇവിടെയും അപ്ലൈ ചെയ്യാം. ദാ ഈ രീതിയിൽ ഇവിടെയും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു 0.27 ലെവലിലേക്ക്
തീർച്ചയായിട്ടും എത്തേറിയം ഒരു 3 digits പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണെന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിമെട്രിക്കൽ ട്രയാങ്കിൾ ചാർട്ട് പാറ്റേൺ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് എതേറിയത്തിൻ്റെ കാര്യത്തിൽ. സോ ആ ഒരു പാറ്റേൺ ഏത് രീതിയിൽ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും എതേറിയത്തിൻ്റെ ഇനിയുള്ള മൂവ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തുക, അതിനുശേഷം മാത്രം ഏത് രീതിയിൽ ട്രേഡ് ചെയ്യണം, ഏത് ഡയറക്ഷനിലേക്ക് ട്രേഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ആൻഡ് നിങ്ങളുടെ അനാലിസിന് ഏതെങ്കിലും രീതിയിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും വിട്ടുകളഞ്ഞേക്കാം. അപ്പോൾ ഹാപ്പി ട്രേഡിംഗ്, അടുത്തൊരു വീഡിയോയിൽ കാണാം.